വേഗം. മാഡം, ഒറ്റങ്ങോടത്തിൽ കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ ഞാൻ എന്താ കള്ളം പറയണോ? നോക്കൂ മിസ്റ്റർ, നിങ്ങൾ ഒന്നും കൂടെ ബോണറ്റ് തുറന്നു നോക്ക്. ആ കുട്ടേട്ടാ, എന്താ ടിന്റു പോനെ? ആ ഗേജ് മീറ്റർ ഒന്ന് കൊണ്ടുവരോ. ആ പോരാ. ആ കംപ്രസറിലെ ഗ്യാസ് ഒന്ന് ചെക്ക് ചെയ്യും. ഓ, അതിനെന്താ ഇപ്പൊ തന്നെ ചെയ്യാം. ഞാൻ നോക്കിയിരുന്നേ, പക്ഷെ വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. അതെ, ഈ വണ്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് റെഡി അല്ലേ? നോക്ക്. ആ റെഡി. ആ ഓക്കെ. ആ ശരി. ഓക്കെ, എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാഡം കൂടെ കൊണ്ടുവന്നാൽ മതി. ഓക്കെ, താങ്ക് യു. സർവീസ് ചാർജ് എത്രയാണ്? 1000, 2000? ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, ഇതിനൊന്നും പൈസ വാങ്ങാറില്ല. അതാണ് ഞങ്ങളെ പോളിസി. ടിന്റുമോനെ, എന്റെ പെർഫോമൻസ് കണ്ട് വിഷമായോ? ഏയ്, ഭയങ്കര സന്തോഷം തോന്നുന്നു. എടി, അത്യാവശ്യം പണം കയ്യിൽ വന്ന ആരും കളിക്കുന്ന കളിയെ നീയും കളിച്ചുള്ളൂ. എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അയ്യോ ടിന്റുമോനെ, ഞാനത് ചുമ്മാ. ടിന്റുമോനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ ചെയ്തതാ. യഥാർത്ഥത്തിൽ ഞാൻ ടിന്റുമോനെ കാണാനാ വന്നത്. കണ്ടിട്ട്? ടിന്റുമോനെ അറിയാലോ, എനിക്ക് ആകെയുള്ളത് ഒരച്ഛനാണ്. ആള് ഫുൾ ടൈം വെള്ളടിയാണ്. ഫ്ളാറ്റും കാറും എല്ലാം കിട്ടിയെങ്കിലും ഞാൻ ജീവിതത്തിൽ തീർത്തും ഒറ്റയ്ക്കാണ്. ഞാൻ ടിന്റുമോന്റെ എല്ലാ കാര്യങ്ങളും ടിന്റുമോനോട് പറഞ്ഞിട്ടുണ്ട്. ടിന്റുമോനെ, സത്യത്തിൽ നമ്മൾ രണ്ടുപേരും ഒരേ അവസ്ഥയിൽ ജീവിക്കുന്നവരാണ്. ഇനിയുള്ള കാലം നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? എടാ, ഗുഡ് ഐഡിയ. നിങ്ങൾ രണ്ടുപേരും സൂപ്പർ ജോഡികളാവും. നോക്കട്ടില്ല മോനെ, നിന്റെ അമ്മ ഷോപ്പിന്ന് കയറും വാങ്ങി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. നീ വേഗം വീട്ടിലേക്ക് ചെല്ലേ. ആ വേഗം. ഹലോ. ആ അമ്മേ, ഞാനാ ടിന്റുമോനാ. എന്താണ്, ഞാൻ ചത്തോ നോക്കാൻ വേണ്ടി വിളിച്ചതാണോ? ഇന്ന് രാത്രി 12 മണിക്ക് ഞാൻ തൂങ്ങി ചാവുടാ. അറ്റ് ലാസ്റ്റ് ഞാൻ ഒരു കോടീശ്ശേരി വിവാഹം കഴിക്കാൻ പോവാണ്. ആ റിയാലിറ്റി ഷോയിൽ ജയിച്ച ടിന്റുമോനില്ലേ, അവളെ ഞാൻ വിവാഹം കഴിക്കാൻ പോവാണ്. യോ ഈശ്വരാ. എന്റെ ഉണ്ണിയാർച്ച പെങ്ങള് ആത്മഹത്യ ചെയ്ത വാർത്ത നാളത്തെ പത്രത്തിൽ കണ്ട് സന്തോഷിക്കാന്ന് കരുതിയതാ. അച്ഛാ, അന്ന് ഞാൻ പറഞ്ഞല്ലേ ആ ടിന്റുമോൻ അത്ര നിസ്സാരക്കാരനല്ലാന്ന്. സത്യം, കയ്യിൽ അത്യാവശ്യം മരുന്നുണ്ടെന്ന്. അതെ, പക്ഷെ അച്ഛൻ അത് വിശ്വസിച്ചില്ല. സൗത്തുകുത്തല്ലേ ഇപ്പോ കരാർ പ്രകാരം ഞാൻ ആത്മഹത്യ ചെയ്യണ്ടേ? അച്ഛനിപ്പോ ആത്മഹത്യ ചെയ്താ പ്രശ്നം തീരും, പക്ഷെ എന്റെ കാര്യോ? ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാതിരിക്കണം. എന്റെ കൃഷ്ണ, എന്റെ ലൈഫ് നായനാക്കി പാവം ഞാൻ. മോളെ, നീ പ്രശ്നമാക്കണ്ട, ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട്. എന്താ ഐഡിയ? നമുക്കേ നമുക്ക് ഓടി രക്ഷപ്പെടാം. വാ അച്ഛ, അകത്തേക്കല്ല പുറത്തേക്ക്. അമ്മി മോൻ ഇപ്പൊ എടുത്തു. മോളെ, പണി പാളി, അവരെത്തി. എല്ലാരും ശബരിമലക്ക് വൃശ്ചികമാസത്തിലെ പോവാ, നമ്മളെ മാമൻ മാത്രം മീനമാസത്ത് പോകുന്നേ. മാപ്പാക്കണം, കാല് പിടിക്കുക. മാപ്പല്ല, ടിന്റുമോനെ അടിച്ചു പൊളിച്ച് നേരത്തോടല്ലോ. ടിന്റുമോനെ മാപ്പാക്കിയേക്ക്. പണം വരും, പോകും, പ്രണയം വരും, പോകും, ഉറക്കം വരും. പുഷ്പിതം ചെമ്പകം, ലീലകളാടി മയിലുകളാടി പുഷ്പിതം ചെമ്പകം. പച്ചയാം വീരിപ്പെട്ട സഹ്യനിൽ തീരാ കൃഷ്ണയിൽ മുങ്ങി ഞാൻ.
ആറ്റിൻ കാറ്റാൽ തണലേറ്റും കാണാൻ നാശിച്ചു നിന്നെ ഞാൻ. മുല്ലപ്പൂവിൻ നുകർന്നു പുഷ്പിതം ചെമ്പകം, ലീലകളാടി മയിലുകളാടി പുഷ്പിതം ചെമ്പകം. അമ്പരം ചുംബിക്കുന്ന നഗരവും കുഞ്ചുന്നു രസലയ കിളികളും, തങ്കത്തിൻ താഴിക കൂടമെന്തി തുകമായി മുഴക്കുന്നു ധ്വനികളും. കാറ്റിൻ നാദം പോലെ വന്നു പുഷ്പിതം ചെമ്പകം, മതിയാവോളം തേന്നുകർന്നു പുഷ്പിതം ചെമ്പകം. പച്ചയാം വീപ്പിട്ട സഹ്യനിൽ തീരാ കൃഷ്ണയിൽ മുങ്ങി ഞാൻ. ആറ്റിൻ കാറ്റാൽ തണലേറ്റും കാണാൻ നാശിച്ചു നിന്നെ ഞാൻ. മുല്ലപ്പൂവിൻ തേന്നുകർന്നു പുഷ്പിതം ചെമ്പകം, ലീലകളാടി മയിലുകളാടി പുഷ്പിതം ചെമ്പകം. സാത്വിക ശാന്തത പുഞ്ചിരി പൂവുന്ന പൂക്കളും, ചൊല്ലുന്നു അനുരാഗ ഗാനങ്ങൾ ചാനും തിരിഞ്ഞും ഗമിക്കയായി. ചുറ്റിലും സാത്വിക ശാന്തത പുഞ്ചിരി പൂവുന്ന പൂക്കളും, ചൊല്ലുന്നു അനുരാഗ ഗാനങ്ങൾ ചാനും തിരിഞ്ഞും ഗമിക്കയായി. മുല്ലപ്പൂവിൻ തേന്നുകർന്നു പുഷ്പിതം ചെമ്പകം, ലീലകളാടി മയിലുകളാടി പുഷ്പിതം ചെമ്പകം. ചെയ്യാം വിരിപ്പിട്ട സഹ്യനിൽ തീരാ കൃഷ്ണയിൽ മുങ്ങി ഞാൻ. ആറ്റിൻ കാറ്റാൽ തണലേറ്റും കാണാൻ നാശിച്ചു നിന്നെ ഞാൻ. മുല്ലപ്പൂവിൻ തേന്നുകർന്നു പുഷ്പിതം ചെമ്പകം, ലീലകളാടി മയിലുകളാടി പുഷ്പിതം ചെമ്പകം. ഈറനായി ചുരുത്തുമ്പിൽ ശോഭിപ്പൂ